ഹലോ, നമസ്കാരം. റെസിപ്പീസ് ഫോർ റെസിപ്പീൻസിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് ചീര ഉപ്പേരിയുടെ റെസിപ്പിയാണ്. ചീര ഉപ്പേരി അല്ലെങ്കിൽ ചീര തോരൻ എന്ന് പറയാം. അപ്പം റെസിപ്പി നോക്കാം. തോരൻ ഉണ്ടാക്കാനായിട്ടുള്ള ചീര ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തണ്ടൊക്കെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നന്നായി കഴുകിയ ശേഷം വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ അംശം ഈ ചീരയിലുണ്ടാവാൻ പാടില്ല. അങ്ങനെ ആ സമയത്ത് നമ്മൾ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ തോരൻ ആകെ കുഴഞ്ഞ പരുവത്തിലാവും. വെള്ളത്തിൻ്റെ അംശം ഒരുപാട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നന്നായി കഴുകിയെടുത്തിട്ട് വെള്ളമൊന്ന് വാർന്നിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം ചൂടാക്കി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണയിലാണ് തോരൻ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. ഞാനിവിടെ ഏകദേശം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്തെടുത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് 4 പച്ചമുളക് നടു കൂറിയതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് 1 നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇത് മൂടി വെച്ച് ഏകദേശം 1-5 മിനിറ്റ് എടുത്ത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ചീരക നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 1 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് 1 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്ന് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോവാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ചീരത്തോരൻ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അതിനടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൺ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.